ഏതൊരു സ്പെക്ട്രോമീറ്ററിൻ്റെയും ബേസിക് ആയിട്ടുള്ള പാർട്സ് ആണ് അതിൻ്റെ സോഴ്സ്, സാമ്പിള്, ഡിറ്റക്ടർ എന്നിവ. അപ്പോൾ സോഴ്സ് എന്ന് പറയുന്നത് എനിക്ക് മോണോക്രോമാറ്റിക് സോഴ്സ് ആയിരിക്കും. സാമ്പിൾ എന്ന് പറയുന്നത് സാമ്പിൾ ഹോൾഡർ. ഡിറ്റക്ടർ ഒരു സിഗ്നൽ ട്രാൻസ്മിറ്റഡ് അല്ലെങ്കിൽ അബ്സോർബ്ഡ് അല്ലെങ്കിൽ ആ ഒരു സിഗ്നൽ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു ഡിവൈസ്. അപ്പോൾ ഇത് സ്പെക്ട്രോമീറ്ററിൻ്റെ ഈ ഒരു ഡിറ്റക്ട് ചെയ്ത സിഗ്നലിനെ പ്രോസസ്സ് ചെയ്യാനായിട്ട് നമുക്ക് CRO ഉണ്ട്. അതുമല്ല എന്നുണ്ടെങ്കിൽ CCTV ഉണ്ട്. ഒരു മൈക്രോവേവ് സ്പെക്ട്രോമീറ്ററിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ക്ലിസ്ട്രോൺ വാൽവ് ആണ്. അപ്പോൾ അതിൻ്റെ റേഡിയേഷൻ മൈക്രോവേവ് റീജിയനിലുള്ള വേവ്സ് ആണ് അത് റേഡിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഒരു പ്രത്യേക മോണോക്രോമാറ്ററിൻ്റെ ആവശ്യമില്ല. കാരണം അതിൽ തന്നെ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി അത് ചൂസ് ചെയ്തിട്ടാണ് അതിൽ നമുക്കത് ട്യൂൺ ചെയ്യാൻ പറ്റും. അതിൻ്റെ വേവ് ലെങ്ത് ട്യൂൺ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിനൊരു സ്മോൾ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വേവ് റേഡിയേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത് വളരെ ചെറിയ അളവിൽ റേഡിയേറ്റ് ചെയ്യുന്നുള്ളൂ. അതായത് അതിൻ്റെ ഇൻറ്റൻസിറ്റി വളരെ കുറവാണ്. പക്ഷേ നമുക്ക് ഈ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഫ്രീക്വൻസി വളരെ ഷാർപ്പായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറവാണെങ്കിലും ഫ്രീക്വൻസി ഷാർപ്പായതുകൊണ്ട് ട്യൂൺഡ് ഡിറ്റക്ടേഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് സിഗ്നൽ സെൻസ് ചെയ്യാൻ നമുക്ക് പറ്റും. ഇനി ഈ ബീം ഡയറക്റ്റ് ചെയ്യാനായിട്ട് ഈ ക്ലിസ്ട്രോൺ ട്യൂബിൽ നിന്നും എമിറ്റ് ചെയ്യുന്ന ബീം ഡയറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കോപ്പറിൻ്റെയോ സിൽവറിൻ്റെയോ ഹോളോ ട്യൂബ്സ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇൻ ഓർഡർ ടു മെയിൻറ്റെയിൻ ദ ഡയറക്ഷൻ ഓഫ് ദ ബീം ആസ് വെൽ ആസ് ഇറ്റ്സ് ഫോക്കസിങ് ദ വേവ് ഗൈഡ്സ് മേ ബെൻഡ് ഓർ ടേപ്പേർഡ്. പിന്നെ ഈ വേവ് ഗൈഡ്സ് ഒക്കെ നന്നായിട്ട് ഇവാക്യുവേറ്റ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുക മറ്റ് റേഡിയേഷൻസിൻ്റെ പ്രസൻസ് ഒഴിവാക്കാനായിട്ട്. അപ്പോൾ ഈ ക്ലിസ്ട്രോൺ വാൽവിൽ നിന്ന് വരുന്ന മൈക്രോവേവ് റേഡിയേഷൻ നമ്മൾ വേവ് ഗൈഡ് ഉപയോഗിച്ച് ഡയറക്റ്റ് ചെയ്യുന്നു സാമ്പിളിലേക്ക്. സാമ്പിള് ഈ ഇവാക്യുവേറ്റ് ചെയ്ത സ്പേസിലാണ്, ഈ ഇവാക്യുവേറ്റ് ചെയ്ത വേവ് ഗൈഡിലാണ് ഈ സാമ്പിൾ വെക്കുന്നത്. അപ്പോൾ ഈ സാമ്പിൾ വേവ് ഗൈഡ് രണ്ട് സൈഡും തിൻ മൈക്ക വിൻഡോസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ വാക്വമിലാണ് ചെയ്യുന്നത്, വേറെ ഇമ്പ്യൂരിറ്റീസിൻ്റെ പ്രസൻസ് ഒക്കെ ഒഴിവാക്കാനായിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഈ മൈക്രോവേവ്സ് ഡിറ്റക്ട് ചെയ്യാനായിട്ട് ക്വാർട്സ് ക്രിസ്റ്റലാണ് പൊതുവെ ഉപയോഗിക്കാറ്. റേഡിയോ റിസീവേഴ്സ് ഉപയോഗിക്കാറുണ്ട് നല്ല റേഞ്ചിലുള്ള വേവ്സ് ട്യൂൺ ചെയ്ത് റിസീവ് ചെയ്യുന്ന രീതിയിൽ. പക്ഷേ ക്വാർട്സ് ക്രിസ്റ്റലാണ് കൂടുതൽ എഫക്റ്റീവ്. ഈ ഒരു സ്പെക്ട്ര അനലൈസ് ചെയ്യാനായിട്ട് നമുക്ക് CRO ഉപയോഗിക്കാം, അല്ലെങ്കിൽ എനി കൈൻഡ് ഓഫ് റെക്കോർഡേഴ്സ് ഉപയോഗിച്ച് നമുക്ക് ഈ സ്പെക്ട്ര അനലൈസ് ചെയ്യാവുന്നതാണ്. ഇതാണ് സ്പെക്ട്രോമീറ്ററിൻ്റെ ഒരു ഡയഗ്രം എന്ന് പറയുന്നത്. ക്ലിസ്ട്രോൺ വാൽവ് ഉണ്ട്, ഹോളോ ട്യൂബ്സ് ഉണ്ട്, നമുക്ക് ഒരു മൈക്രോവേവിനെ ഗൈഡ് ചെയ്യാനായിട്ട് മൈക്ക ഷീറ്റ് ഉപയോഗിച്ചിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നു. അതായത് ആ ഒരു സ്പേസ്, സാമ്പിൾ വെച്ചിരിക്കുന്ന സ്പേസ് ഇവാക്യുവേറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ ഡയറക്ഷൻ വാക്വം പമ്പിലേക്ക് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ മോണോക്രോമാറ്റിക് റേഡിയേഷൻസ് ഓഫ് വേരിയസ് വേവ് ലെങ്ത്സ് ഇൻ ദ മൈക്രോവേവ് റീജിയൻ emitted by klystron valve are allowed to pass through the sample space containing gaseous sample of the substance under investigation. Then the radiations are made to conduct along the rectangular tube called waveguide. After this, the radiations are received by a quartz crystal detector which is situated at far end of the waveguide. After receiving the radiations from the waveguide, it vibrates and produces an electric signal which is amplified by the amplifier, then displayed either as a recording chart or an oscilloscope screen. The pattern obtained on the chart or the screen enables one to determine the frequency or the range of frequencies of the detected microwave radiation. Okay.